വൈവിധ്യമാർന്ന രുചികളും തേടി പോകുന്നവർക്ക് പറ്റിയ ഒരു കിഡ്ലൻ സ്പോട്ടുമായാണ് ഞങ്ങൾ വരുന്നത്. വയനാട്ടിലേക്ക് പോകുന്നതിന് മുമ്പായി വരുന്ന അടിവാരത്തുള്ള കസിൻസ് ഫുഡ് കോർട്ടാണ് നമ്മൾ പറഞ്ഞ സ്പോട്ട്. കിഡ്ലൻ ആംബിയൻസും കൂടാതെ വിശാലമായ പാർക്കിങ്ങും കണ്ണഞ്ചിപ്പിക്കുന്ന രുചികളുമായുള്ള നമ്മുടെ ഈ പുതിയ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മളിന്ന് അടിവാരത്തൊരു അടിപൊളി സ്പോട്ടിൻ്റെ മുമ്പിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. അതിൻ്റെ അടുത്തുള്ളൊരു റെസ്റ്റിംഗ് ഏരിയ ആണിത്. അത് റിച്ചായ തട്ടുകട സെറ്റപ്പൊക്കെ ആണ്. അവിടെ എല്ലാ ഐറ്റവും ഉണ്ട്. തട്ടുകട എന്നല്ല, അതിനോട് റിച്ചായിട്ടുള്ള കിടിലൻ ആംബിയൻസ് ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് കണ്ടു അല്ലേ ജസ്റ്റ്. ഒക്കെ കിടിലനാണ്. ഒരു ഓപ്പൺ കിച്ചൺ സെറ്റപ്പാണ്. അതുകൊണ്ട് തന്നെ ഫുഡ് കോർട്ടൊക്കെ ഒരു ഓപ്പൺ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര അടിപൊളി കിച്ചൺ സെറ്റപ്പ്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഞാൻ പറയാൻ ഇവിടെ വന്നിട്ട് നല്ല അടിപൊളി സ്മെല്ല് ഇതിൻ്റെയാണ് മനസ്സിലാവുന്നത്. പല സ്നാക്സ് കാണാൻ പറ്റുന്നുണ്ട്. സ്നാക്സിൻ്റെ ഇതാകുമ്പോൾ കഴിയാറായിരിക്കും. സ്നാക്സിൻ്റെ ഒരു ജ്യൂസൊക്കെ ഉണ്ടല്ലോ അടിപൊളി. പല പല എല്ലാം കോക്കനറ്റിൽ വരുന്ന മിക്സ് ആയിട്ടുള്ള ജ്യൂസുകളാണ്. വയനാടൊക്കെ പോകുമ്പോൾ നമ്മൾ മസ്റ്റായിട്ട് കയറേണ്ടിട്ട് സ്പോട്ട് തന്നെയാണ് അത്. നമുക്ക് ഒന്നും അറിയാനില്ല. നേരെ നമ്മൾ ഇതിൻ്റെ ഓപ്പോസിറ്റാണ് പിന്നെ ഈ പെട്രോൾ പമ്പ് വരുന്നത്. ഒരു റെസ്റ്റിംഗ് ഏരിയ അല്ലേ, അടിപൊളിയുണ്ട് കാണാൻ. നമ്മുടെ ഫുഡ് കോർട്ടിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഇൻറ്റീരിയൽ വർക്കും ഓപ്പൺ കിച്ചൺ സെറ്റപ്പും ഒക്കെയാണ്. അതുപോലെ ഒരുപാട് സ്നാക്സ് ഉണ്ട്. വെറൈറ്റി സ്നാക്സ് ഉണ്ട്. നമ്മുടെ ഹോം മെയ്ഡ് സ്നാക്സിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്. പിന്നെ ഇതാ കോട്ടൺ ക്യാൻഡി, പോപ്കോണൊക്കെ ഉണ്ട്. ഇപ്പോൾ ഏകദേശം അത് കഴിഞ്ഞു. കാരണം കുട്ടികൾ വന്നാൽ ആദ്യം തന്നെ കണ്ണു വെക്കുക അവിടെയാണ്. പിന്നെ ഒരുപാട് ഐസ്ക്രീംസ് ഉണ്ട്. ഇതാ ഇതിൽ ഞാൻ വെറൈറ്റി ആയിട്ട് കണ്ടത് ഒരു ഹണിമൂൺ ലൈറ്റാണ് ഞാൻ കണ്ടത്. ഒക്കെ സ്കൂപ്പിംഗ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് ഡിഫറെൻറ്റ് ഐസ്ക്രീംസ് ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ വന്നാൽ ആദ്യം, എൻ്റെ മോള് തന്നെ ആദ്യം തന്നെ കണ്ണു വെച്ചത് ഈ ഒരു ഐസ്ക്രീം സെറ്റപ്പിലാണ്. അപ്പോൾ ഒരുപാട് ഡിഫറെൻറ്റ് ഫ്ലേവർ ഉണ്ട്. ഇപ്പൊക്കെ എല്ലാവരും ആദ്യം ശ്രദ്ധിക്കുന്നത് പാർക്കിംഗ് ആണ്. അപ്പോൾ ഇവിടെ ഇതാ വിശാലമായ പാർക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഫുഡ് കോർട്ടൊക്കെ ഓപ്പൺ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഓപ്പൺ ആയിട്ട് നല്ല ഒരു ഓപ്പൺ ഡൈനിങ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ അല്ലാത്തതുമുണ്ട്, റൂഫിംഗ് വരുന്ന ഡൈനിങ് ഉണ്ട്. പിന്നെ ഇതാ സ്നാക്സ് ഒക്കെ കണ്ടില്ലേ, നല്ല കിഡ്ലൻ സ്നാക്സ് ഒക്കെ ഭയങ്കരമായിട്ട് ചിലവായി പോകുന്നുണ്ട്. കാരണം ഒരുപാട് ഫാമിലീസും ഫ്രണ്ട്സായിട്ടൊക്കെ വരുന്നവരുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടുത്തെ ഡെയിലി കസ്റ്റമേഴ്സ് ഉണ്ട്. ഇവിടെ അടുത്തുള്ള എത്രയോ ആൾക്കാർ അങ്ങനെ ഡെയിലി വരുന്നവരുണ്ട്. ഒരുപാട് സ്നാക്സ് ആണ്. നമുക്ക് ഇതിൽ കുറച്ച് സ്നാക്സൊക്കെ പരിചയപ്പെടാം. അതുപോലെ തന്നെ ഇതാ തീരുന്നതിൻ്റെ മുമ്പ് തന്നെ ഇവിടെ പിന്നെയും ഫില്ലിങ് ചെയ്യുന്നുണ്ട്. നെയ്വട എൻ്റെ ഒരു ഫേവറേറ്റ് സംഭവമായിരുന്നു നെയ്വട. ഒരു കോഴിയട, പഴം നിറച്ചതും കട്ട്ലേറ്റ്, പിന്നെ ടെൻഡർ മാംഗോ ജ്യൂസ്. എന്താ വെച്ചാൽ മാംഗോ ജ്യൂസ് മിക്സാണ്. ഫസ്റ്റ് ടെൻഡർ വിത്ത് മാംഗോ ജ്യൂസാണ്. പിന്നെ ഇതാ കുറച്ച് സ്നാക്സ് ഉണ്ട്. ഫസ്റ്റായിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു സംഭവമാണ്. നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നത് അടിപൊളി ടേസ്റ്റ്. മാംഗോൻ്റെയും ടെൻഡറിൻ്റെയും ഇളനീരുടെയും അടിപൊളി ടേസ്റ്റാണ്. നല്ല ടൈറ്റ് ജ്യൂസാണ് വിത്ത് ഐസ്ക്രീം. ഒരു രണ്ടാൾക്ക് കുടിക്കാൻ പറ്റിയ അത്ര ക്വാണ്ടിറ്റി.
അപ്പോൾ ആദ്യം നമുക്ക് കോഴിയിടാം. നല്ല സ്മെല്ല് വന്നത് നമ്മില്ലേ, ഇതിൻ്റെ ഒക്കെ ഒരു സ്മെല്ലായിരിക്കും. നല്ല അടിപൊളി സ്മെല്ല്, നല്ല അടിപൊളി ടേസ്റ്റ് ഇത്. അടുത്ത നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ചിക്കൻ കട്ട്ലൈറ്റ് ആണ്. നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല ചൂടുണ്ട് കേട്ടോ. അടിപൊളി. ശരിക്കും എടുത്തത് എങ്ങനെയുണ്ട് ഡിഷാ? സൂപ്പർ അല്ലേ കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് വരുന്നുണ്ട് ഇവിടെ. ചിക്കൻ നല്ലപോലുണ്ട്. ബീഫാന്ന് തോന്നുന്നു. ബീഫിൻ്റെ ടേസ്റ്റാണ് അല്ലേ? നല്ല ടേസ്റ്റാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതേ ടെക്സ്റ്റിൽ നമ്മൾ ഭയങ്കര എരിവുണ്ടാവും. ഇപ്പം നമ്മളെ പഴനിറച്ചാണ്. പഴനിറച്ച ഒന്ന് പൊട്ടിച്ച പറ്റും. ഇത് തേങ്ങ അതൊക്കെ വരുന്ന സംഭവം അല്ലേ? നല്ലോണം കാഷ്യൂ ഒക്കെ ഉണ്ടല്ലോ. കാഷ്യൂ നമ്മളെ വീട്ടിലെ പഴനിറച്ചതും പഴം മാത്രമേ വരുള്ളൂ. പക്ഷെ അതിൻ്റെ മുകളിൽ മൈദൻ്റെ ഒരു കോട്ടിങ് ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ക്രിസ്പിനെസ് ഉണ്ട്. വേണ്ട ഞാനും ടേസ്റ്റ് നോക്കുകയാണ് ചായൻ്റെ. പക്ഷെ നല്ല ചൂടാണ്. ഞാൻ ചൂടോടെ ഒരു സാധനവും കഴിക്കാറില്ല. എനിക്ക് ഭയങ്കര ചൂടൊട്ടും പറ്റാത്ത ആളാണ്. പക്ഷെ ഇത് നല്ല ചൂടാണ്. നമുക്ക് നല്ല ഊതി ഊതി കുടിക്കാം. നല്ല ക്ലൈമറ്റാണ്. അപ്പം നമുക്ക് ചൂടുള്ള ചായ ഊതി ഊതി കുടിക്കാം. എനിക്ക് ഈ ചൂട് പറ്റില്ല. നമുക്ക് വളരെ ചൂട് കുറച്ചിട്ട് കുടിക്കാം. ഇവിടെ ഓരോ ഫുഡും ഓരോ ക്വാർട്ടറിലാണുള്ളത്. ആദ്യതാ ചിക്കൻ ടിക്ക ഇതിൽ ക്വാർട്ടറിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തന്നെയാണ് ബട്ടർ നാനും റൊട്ടിയും തന്തൂരിയും. പിന്നെ വരുന്നതാണ് ഗ്രിൽഡ് ഐറ്റംസ് ആണ് ഈ ഒരു ക്വാർട്ടറിൽ വരുന്നത്. ഇതിൽ നോർമൽ ചിക്കനും ഉണ്ട്, അതുപോലെ തന്നെ പെരി പെരി ചിക്കനും, പിന്നെ അതുപോലെ തന്നെ കാന്താര ചിക്കനും ഈ ഒരു ക്വാർട്ടറിലാണ് വരുന്നത്. അങ്ങനെ ഓരോന്നും ഓരോ ക്വാർട്ടറിലായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ തന്നെ മസാലയുടെ ഒക്കെ ഒരു സ്മെല്ലാണ്. അത്ര അടിപൊളി സ്മെല്ലാണ് വന്നത്. അപ്പം നമുക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റങ്ങളൊക്കെ ഇവിടെ ഒരുങ്ങി നിൽക്കുകയാണ്. ഇതൊക്കെയാണ് ഇവരുടെ മസാലാസാണ്, ഇവരുടെ സീക്രട്ട് മസാലാസാണ്. അപ്പോൾ നമുക്കറിയാം ചില്ലി ഫ്ലെക്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ക്വാർട്ടറിൽ എന്താണെന്നുള്ളതെന്ന് വെച്ചാൽ ദോശ വരുന്നുണ്ട്, അതുപോലെ തന്നെ പൊറോട്ട വരുന്നുണ്ട്. നമ്മുടെ ചേട്ടായി അടിപൊളിയായിട്ട് പൊറോട്ട അടിച്ചിരിക്കുന്നുണ്ട്. എനിക്ക് ഈ പൊറോട്ട ഇങ്ങനെ ചുരുട്ടി വെച്ചപ്പോൾ നല്ല ഈ റോസാപ്പൂ പോലെയാണ് തോന്നിയത്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ചിക്കൻ മന്തി ഉണ്ടാവും. ഇതിൽ ചിക്കൻ കുറുമ, വെജ് കുറുമ, ദാൽ ഫ്രൈ, ബീഫ് ഫ്രൈ, ആ ടൈപ്പ് സാധനങ്ങളാണ് ഇതിലുണ്ടാവും. ഗ്രില്ല് ചെയ്താൽ ഇതിനൊരു മസാല മട്ടർ ഉണ്ടായിരുന്നു. മട്ടർ ഇപ്പോൾ സ്റ്റോക്കില്ല, അപ്പോൾ അവൈലബിലിറ്റി കുറവാണ്. പിന്നെ നമ്മൾ ഫിഷ് ചെയ്യുന്നത് സാധാ ഗ്രില്ല് ചെയ്യുന്നുണ്ട്, അതും ഇപ്പോൾ കസിൻസ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ലൈവായിട്ട് ചെയ്തെടുക്കുന്ന മീനാണ് ഇത്. തിലാപ്പി ഇത് സമക്ക് മഗ്ലി, അറേബ്യൻ ഡിഷാണ് ഇവിടെ ചെയ്തെടുക്കുന്നത്. അധികം മസാല ഒന്നും ഇല്ലാത്ത മോഡലാണ്, എരിവില്ലാത്ത ടൈപ്പ്, സ്പൈസി അല്ലാത്ത ഡിഷാണ്. പകുതി ആയിട്ട് പകുതിയോടെ ഇന്ന് വർക്ക് നടത്തുക.
50 വരെ ഉണ്ട് ഹോട്ടൽ റെഡിയാവാൻ. അവിടെ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവരുന്ന പരിപാടി അവിടെ ഇപ്പോൾ അതേ ഉള്ളൂ. ഫുഡ് ഉണ്ടാക്കി ഇവിടെ എത്തിക്കുന്ന ഇതല്ല. നമ്മൾ കൂടുതലും ഗ്യാസ് വർക്കല്ല ചെയ്യുന്ന ഒക്കെ തോടെ വിറകടുപ്പിൽ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും ഫുഡിന്. ഇവിടെ ഐസ്ക്രീമിൻ്റെ മെനു ഉണ്ട്. അപ്പോൾ ഐസ്ക്രീം മെനുവിൽ ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറയുന്നത് ഹണിമൂൺ ലൈറ്റ് ആണ്. ഇതിന് ഭയങ്കര ഡിമാൻഡാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ അത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെടുത്ത ഏതാണെന്ന് വെച്ചാൽ സ്ട്രോബെറി വിത്ത് ജാക്ക് ഫ്രൂട്ട് ഐസ്ക്രീമാണ്. അവൾക്ക് പിങ്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതാണ് എടുത്തത്. ഇവിടെ ഐസ്ക്രീമിന് ഭയങ്കര ഡിമാൻഡാണ്. കാരണം സ്കൂപ്പിംഗ് മാത്രമാണ് ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്. കുട്ടികൾക്ക് എല്ലാവരും ആദ്യം കണ്ടെത്തുന്നത് ഈ ഒരു ഐസ്ക്രീം ഐറ്റത്തിലാണ്. കുട്ടികളുടെ ഇവിടെ വന്ന ഒരു കുട്ടീൻ്റെ കയ്യിലും ഐസ്ക്രീം ഇല്ലാത്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പം നമ്മൾ സ്ട്രോബെറി വിത്ത് ജാക്ക് ഫ്രൂട്ട് ഐസ്ക്രീമാണ് എടുത്തത്. കാണാൻ തന്നെ നല്ലൊരു വെറൈറ്റി ഇല്ല. ഞാൻ ഇതുവരെ ജാക്ക് ഫ്രൂട്ട് ഐസ്ക്രീം ഞാൻ ടേസ്റ്റ് ചെയ്തില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ജാക്ക് ഫ്രൂട്ട് ഐസ്ക്രീം ടേസ്റ്റ് ചെയ്തത്. ഞാൻ ടേസ്റ്റ് ചെയ്തു. ഞാനോട്ട് ഇഷ്ടപ്പെടുത്തത് ഫ്രൂട്ടിൻ്റെ ഫ്ലേവർ നല്ലപോലെ കിട്ടുന്നുണ്ട്. ഉണ്ടോ? പിന്നെ ഇതാ നമുക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ ടിക്ക അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ ഈ ചിക്കൻ ടിക്കയുടെ പ്രിപ്പറേഷനൊക്കെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പോൾ ചിക്കൻ ടിക്കയുടെ അതിൽ തന്നെ റൊട്ടിയും ബട്ടർ നാനും റൊട്ടിയും ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെക്ഷനിലാണ്. അപ്പോൾ അത് അവർ ബട്ടർ നാൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഇതിൽ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവർ പറയുന്നത് 2 മിനിറ്റ് കൊണ്ട് ബട്ടർ നാനും 5 മിനിറ്റ് കൊണ്ട് ചിക്കൻ ടിക്കയും റെഡി ആവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. കാരണം അത്ര നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അത്ര ആസ്വദിച്ച് അവിടെ നിൽക്കാൻ പറ്റി. ये बटर है, ये कोलंडर है, चाट मसाला है, परोटा बोल दे उनको. അപ്പോൾ ഇതാ ചിക്കൻ ടിക്കയുടെ പ്രിപ്പറേഷൻ നമ്മൾ കണ്ടു. അവർ ഇതിൻ്റെ മുകളിൽ ബട്ടറൊക്കെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചാറ്റ് മസാലയൊക്കെ വെച്ച് ചിക്കൻ ടിക്ക അവർ റെഡി ആക്കി എടുക്കുന്നുണ്ട്. ഈ ബട്ടറൊക്കെ ഒഴിക്കുമ്പോൾ പിന്നെ നമുക്കറിയാലോ അതിൻ്റെ രുചിയുടെ ഒരു ലെവലും. അപ്പോൾ ഇതാ ചിക്കൻ ടിക്ക അടിപൊളിയായിട്ട് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ കാത്തിരുന്ന ഐറ്റം. അപ്പം നമ്മളിതാ ലൈവായിട്ട് നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ നമ്മളെല്ലാം കാത്തിരുന്ന ഫിഷ് സമക് മഗ്ലി ഇവിടെ ചെയ്ത് കൊടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫിഷിനെ ഇതാ അവിടെ വല വീശി പിടിച്ചിരിക്കുകയാണ് നമ്മുടെ ഷെഫ്. അപ്പോൾ ഇതാ ഈ ഒരു ഫിഷിനെ നമുക്ക് നമ്മുടെ ടേബിളിലെത്തിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ ക്ലീനിങ് പ്രോസസ്സൊക്കെ കഴിയണം. അപ്പോൾ ഇതാ ഈ ഷെഫാണ് ഇതിൻ്റെ ഫിഷിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ അവരാണ് നമ്മുടെ സമക് മഗ്ലി ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ജസ്റ്റ് ഉപ്പ് മാത്രം ഇട്ടാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഉപ്പ് മാത്രം 5 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഇതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ നമുക്കത് കണ്ടുപോകാം. ഇതെങ്ങനെയാണ് എപ്പോഴും അത് എടുക്കാനത്? 5 മിനിറ്റ് കൊണ്ട് ബ്രൗൺ ഷെയ്ഡ് വരും. വേറെ മസാല ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ കറക്റ്റ് മേക്കാം. ഫിഷായിട്ട് അതിന് പെട്ടെന്ന് പ്രിപ്പറേഷൻ കഴിക്കും. നമ്മുടെ ഫിഷ് ഇതാ റെഡി ആയിട്ട് മാറ്റാൻ റിയൽ സൗദി
ഇങ്ങനെ ചെയ്യുന്ന അതേ സെയിം മസാല നമ്മൾ ജസ്റ്റ് ഫ്ലിപ്പ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതുണ്ടാവും എല്ലാം ഇതിലുണ്ടാവും. അടിപൊളിയാക്കിയിട്ട് നല്ല അടിപൊളി ഫിനിഷ് ചെയ്തുകൊണ്ട് ഇങ്ങനെ കാണാനും അടിപൊളിയാണ്. ഇനി ഇതാ മസാല ഇട്ട് വെച്ച് നമ്മുടെ ചിക്കൻ ഗ്രിൽ ചെയ്യാൻ പോവാണ്. അപ്പം പെരി ചിക്കനും നോർമൽ ചിക്കനും അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട എൻ്റെയൊക്കെ പ്രത്യേകം പ്രിയപ്പെട്ട കാന്താരി ചിക്കനും ഇവിടെ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അതിൻ്റെ മുകളിൽ അതിൻ്റെ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ അത് മറിച്ചിടുന്നുണ്ട്. അപ്പോൾ ഇതാ പെരിയാണിത്. അപ്പോൾ ഇതാ പെരിൻ്റെ സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മസാല ദോശയുടെ പ്രിപ്പയറിംഗ് ആണ്. ഇതാ ചൂട് കല്ലിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ദോശമാവെടുത്ത് ഇങ്ങനെ വട്ടത്തിൽ ചുറ്റുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കഴിവിൻ്റെ പരമാവധി അല്ല, ഇവരുടെ കഴിവിൻ്റെ പരമാവധി ചുറ്റി വലുതാക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മസാല ദോശൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറയുമ്പോൾ കണ്ണ് ചുമ്പി തിറക്കുന്ന സമയം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി മസാല ദോശയാണ് റെഡി ആവുന്നത്. ഇതാ ബട്ടറൊക്കെ ഒഴിക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ മസാല വെച്ച് നമ്മുടെ മസാല ദോശ റെഡിയാക്കി തരുന്നുണ്ട്. നല്ലതാ ലൈവായിട്ട് നമ്മുടെ അടിപൊളി മസാല ദോശ കിട്ടിയിട്ടുണ്ട്. നല്ല സ്മെല്ലും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടില്ലേ ഇതിൻ്റെ പ്രിപ്പറേഷനൊക്കെ. അപ്പോൾ ഇതാ ലൈവായിട്ടുള്ള പരിപാടിയാണ്. നമുക്കിതാ അന്നപ്പോൾ തന്നെ പറഞ്ഞു ഓപ്പൺ കിച്ചനായതുകൊണ്ട് നമുക്ക് തന്നെ കാണാം. നമുക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കുകയും ചെയ്യാം. പെട്ടെന്ന് ഇതാ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. സ്പൈസി ആയിരിക്കും, കാന്താരി സ്പൈസി, മറ്റേ നോർമലാണ് സാധാ. അപ്പോൾ ആകാംക്ഷയുടെ ഒറ്റ നോക്കിയാൽ നമ്മുടെ ഗ്രിൽഡ് ഐറ്റംസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ 3 ഐറ്റംസും ഇവിടെ ആ പ്ലേറ്റിൽ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കത് കഴിക്കേണ്ട താമസമേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് സമക്ക മഗ്ലി ഇതാ കണ്ടില്ലേ, സമക്ക മഗ്ലി എങ്ങനെ നിന്ന് ഫിഷാണ് അങ്ങനെ നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ദിയാണിത് ഫസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇപ്പം സമക്ക് മഗ്ലി ഇതാ നമ്മൾ മുമ്പിൽ എത്തിക്കുന്നതാണ്. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. ഡെക്കറേഷനൊക്കെ സൂപ്പർ അല്ലേ. ഇത് സ്പൈസി അല്ല, ഇത് അറേബ്യൻ ഡിഷാണ്. പിന്നെ അധികം സ്പൈസി അല്ലാത്തൊരു ഡിഷാണ്. എന്താ ചെയ്യാ സ്പൈസി അല്ലാതെ അല്ലേ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അടിപൊളി സ്മെല്ല്, നല്ല ചൂടുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടതല്ലേ ലൈവായിട്ടുള്ളൂ. നല്ല ചൂടുണ്ട്. നമ്മൾ കഴിച്ചു നോക്കിയതാണ്. ടേസ്റ്റ് ചെയ്തോ. ഇതൊക്കെ വായിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളി. അങ്ങനെ ഇതാ നമ്മുടെ ഐറ്റംസൊക്കെ ഇതാ ടേബിളിൽ നിറഞ്ഞുണ്ട്. ടേബിൾ ഒരു തുള്ളി സ്ഥലമില്ലാതെ ഐറ്റം കൊണ്ട് നിറഞ്ഞുണ്ട്. എനിക്ക് പിന്നെ എന്താണെന്ന് അറിയില്ല, ഈ ഫുഡ് വന്നാൽ വീഡിയോ എടുക്കാൻ ഒരു മൂഡുണ്ടാവില്ല. അപ്പോൾ മൂഡുണ്ടാവില്ല വെച്ചാൽ പിന്നെ ഞാൻ ഭയങ്കര അക്ഷമയായി നോക്കിയിരിക്കണം. ആണിപ്പോൾ എന്തായാലും വീഡിയോ എങ്ങനെയൊക്കെയോ എടുത്ത് ഒപ്പിച്ചിട്ടുണ്ട്. കാരണം ഫുഡ് കണ്ടാൽ എൻ്റെ കൺട്രോളല്ല, എല്ലാവരുടെയും കൺട്രോൾ പോകും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ അടിപൊളി ഒരിക്കലും പരിപാടീസാണ്. ഓരോന്നും ഇതൊക്കെയാണെന്നൊക്കെ ടേസ്റ്റ് നോക്കിയിട്ട് കണ്ടത്. ഇത് കാന്താരി, ഇത് പെരി ചിക്കൻ, മസാല ദോശ, ചട്നി.
അപ്പോൾ ഇതാ നമ്മുടെ മുമ്പിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതാ ടേബിൾ നിറയെ ഐറ്റംസ് ആണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് പരിചയപ്പെടാം അല്ലേ. ആദ്യം നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മസാല ദോശയാണ്. നല്ല ചൂട് മസാല ദോശയാണ് ആദ്യം. ഇതിൻ്റെ കൂടെ ചട്നി ഉണ്ട്, സാമ്പാറുണ്ട്. ചിക്കൻ ഗ്രിൽഡ്, ഇത് സാധാ ഗ്രിൽഡ് ചിക്കനാണ്. ഇത് കാന്താരി ഗ്രിൽഡ് ചിക്കനാണ്. ഇത് പെരി ഗ്രിൽഡ് ചിക്കനാണ്. തന്തൂരി ചിക്കനാണ്. പിന്നെ ഇതാ വരുന്നത് ചിക്കൻ ടിക്കയാണ്. നമ്മൾ ഇതിൻ്റെ പ്രിപ്പറേഷനൊക്കെ കണ്ടു. പിന്നെ വരുന്നത് ബട്ടർ നാനാണ്. നന്നായിട്ട് ബട്ടറൊക്കെ വരുന്ന നാനാണ്. പിന്നെ അതിൻ്റെ കൂടെ ഇതാ ഒരു 2 തരം ചട്നി ഉണ്ട്, നമ്മുടെ മയണൈസ് ഉണ്ട്, സാലഡ് ഉണ്ട്. പിന്നെ ഇതാ റൊട്ടിയുടെ സ്പെഷ്യൽ കോമ്പിനേഷനാണ്. ഇതാ ദാൽ ഫ്രൈ ഉണ്ട്. പിന്നെ നമുക്കിതാ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതാ റൈസും കൂടെ ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഇതിൻ്റെ കോമ്പിനേഷൻ ഫിഷാണ്. നമ്മൾ ഫിഷിൻ്റെ പ്രിപ്പറേഷനൊക്കെ കണ്ടു. അപ്പോൾ ഇത് രണ്ടാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ. നമുക്കിനി ഓരോന്നും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അതെ. നീ എന്താ ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്? ഫസ്റ്റ് ഐറ്റം എന്താ നമ്മുടെ മസാല ദോശ സെൻറ്ററിൽ തന്നെ തുടങ്ങാണ്. നല്ല ചൂടോടെയാണ് കേട്ടോ, നല്ല ക്രിസ്പിനെസ് ഉണ്ട്. എങ്ങനെയുണ്ട് മസാല ദോശ? പിന്നെ എല്ലാവരുടെയും ഒരു വീക്ക്നെസ് ആണ് മസാല ദോശ. ഞാനും അതുപോലെ തന്നെ 2 നമുക്ക് അടിപൊളി. അപ്പം ഞാൻ സോസുകളൊന്നും കൂട്ടാതെ ചിക്കൻ മാത്രം കഴിക്കുകയാണ്. സാധാ ഗ്രിൽഡ് ചിക്കനാണ്. ഇതിൻ്റെയൊക്കെ ഫ്ലേവർ എന്ന് പറയാൻ വാക്കുകളില്ല. അത്ര അടിപൊളി ടേസ്റ്റ്, നല്ല ഫ്ലേവർ വരുന്നത്. ഞാനൊക്കെ എരിവ് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. നീയോ? പിന്നെ അല്ല, അതുകൊണ്ട് അത്ര നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട എരിവും അതിലുണ്ട്. ഇനി കാന്താരി നീ ടേസ്റ്റ് ചെയ്യും? കാന്താരി ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടോ കാന്താരി ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇതൊക്കെ സോസ് ഒന്നും കൂട്ടാതെ കഴിക്കണം, എന്നാലേ അതിൻ്റെ കറക്റ്റ് ഫ്ലേവർ മനസ്സിലാവുള്ളൂ. ഞാൻ ടേസ്റ്റ് ചെയ്യാണ്. എങ്ങനെയുണ്ട്? എരി എങ്ങനെയുണ്ട്? ഇതിൽ പുളി ഉണ്ടോ? ആ ലെമണിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ ഉണ്ട്. നല്ല എരിവുണ്ട്. ഇഷ്ടപ്പെടുന്നവർക്ക് എങ്ങനെയുണ്ട്? എങ്ങനെയാ? അപ്പോൾ ഇതാ നമ്മുടെ തന്തൂരി ചിക്കൻ എടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ്. ഓരോന്നിനും ഡിഫറെൻറ്റ് ഫ്ലേവറാണ്. അത് ചിക്കനാണ്. പക്ഷെ എന്താ അറിയില്ല, എനിക്ക് ഇവിടുത്തെ ഓരോന്നിനും ഓരോ ടേസ്റ്റും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നെക്സ്റ്റ് ചിക്കൻ ടിക്ക എടുക്കുക അല്ലേ? പെരി മറന്നുപോയത്. അടുത്തതാ പെരി ഹൽഫാമാ അല്ല, പെരി ചിക്കൻ ഗ്രിൽഡ്. അപ്പം നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ഉണ്ട്. ആ മുളകിൻ്റെ അതുണ്ടല്ലേ, ചില്ലി ഫ്ലെക്സ് ഉണ്ട് നമ്മളിൽ തന്നെ. നമുക്ക് കഴിച്ചു നോക്കാം. നോക്കിയാലോ. നല്ല എരിവുണ്ട്. നമുക്കൊരു ഇൻട്രോയും കൂടാതെ നമ്മുടെ ഫിഷ് ഒരു ഭാഗം മുഴുവനായിട്ട് അകത്താക്കിയിട്ടുണ്ട്. അപ്പം ഞാനിത് ഏകദേശം എടുത്തു കഴിച്ചു നോക്കി. അപ്പോൾ അത് ഭയങ്കര സോഫ്റ്റാണ് ഇതിൻ്റെ മീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൂട്ടത്തിൽ ദിയക്ക് ഏറ്റവും ഇഷ്ടമായത് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായ നമ്മുടെ സമക്ക് മഗ്ലിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അവളുടെ സൈഡിലേക്ക് വെച്ചെടുക്കുകയാണ്. കാരണം ഞങ്ങളത് എടുത്തപ്പോൾ ഭയങ്കരമായിട്ട് ഫീലായി. കാരണം അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മളത് അവളുടെ ഭാഗത്തേക്ക് തന്നെ വെച്ച് കൊടുത്തു. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് ചിക്കൻ ടിക്ക. ഇതൊക്കെ ഇങ്ങനെ ഒറിജിനൽ ഫ്ലേവർ നമുക്കറിയണമെങ്കിൽ വേറെ ഒന്നിൻ്റെ കൂടെ ആഡ് ചെയ്യാണ്ട് കഴിക്കണം. അപ്പോൾ ഇത് ചിക്കൻ ടിക്കയാണ്. ഒക്കെ സോഫ്റ്റ് ആകുമ്പോൾ പെട്ടെന്ന് കണ്ടില്ല, പീസ് എടുക്കുമ്പോൾ കിട്ടുന്നുണ്ട്. ഇതിൽ ഒരു രക്ഷയില്ല, അപ്പുറം ടേസ്റ്റും. നമ്മൾ ലെമൻ്റെ ഒക്കെ ഇതിൻ്റെ മുകളിൽ ബട്ടർ വയ്ക്കുന്നുണ്ട്. ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അടിപൊളി ടേസ്റ്റ്. എങ്ങനെയുണ്ട് മിന്നു? ഇഷ്ടമായ? ഭയങ്കര കച്ചറ കേട്ടോ. ദിയ മാത്രമേ ഇതിൻ്റെ ടേസ്റ്റ് നോക്കുള്ളൂ. അപ്പം നമ്മൾ ഇതിൻ്റെ ടേസ്റ്റ് നോക്കാണ് ആദ്യം. എങ്ങനെയുണ്ട്? അടിപൊളി. ഫിഷിൻ്റെ കോമ്പിനേഷൻ പ്രൈസ് തന്നെ അല്ലേ? റൈസ് മാത്രം കഴിക്കുന്നവരാണ് അതിൻ്റെ ഫ്ലേവർ റൊട്ടി. അടുത്ത റൊട്ടി. ഇനി
നമ്മൾ ചെയ്യാൻ പോകുന്നത് റൊട്ടി വിത്ത് ഡാൽ ഫ്രൈ. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ നോക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മുടെ റൊട്ടി ഡാൽ ഫ്രൈയിലൊന്ന് ഇട്ടിട്ട് നല്ല രസമുണ്ട്. നമ്മൾ മിന്നുവിൻ്റെ വായിലൊന്ന് ഇട്ട് നോക്കാം. ഇന്നോളെ ഫ്രൈ നല്ല ടേസ്റ്റുള്ള ഡാൽ ഫ്രൈ കേട്ടോ. സ്വതവേ എനിക്കൊന്നും വലിയ താല്പര്യമില്ലാതാണ് ഈ ഡാൽ ഫ്രൈ, പക്ഷേ നല്ല ടേസ്റ്റ്. ഇങ്ങനെയുണ്ട് കിടില, നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ റൊട്ടി ഉള്ളത് അല്ലേ. നല്ല സോഫ്റ്റ് ആണ് അല്ലേ. നല്ല സോഫ്റ്റ്. നമ്മൾ മറ്റേ ബട്ടർ ഞാൻ എടുക്കുന്നത് ബട്ടർ ഞാൻ മയോണൈസ് ഇതാ ഒരു സ്പെഷ്യൽ. ഇത് മന്തിൻ്റെ ചട്നിയാണ് അല്ലേ. അതിന് വേണ്ട അവിടെ നോട്ടെ. പിന്നെ ഇതാ നമ്മുടെ മുളകൊക്കെ വെച്ചിട്ടുള്ള ചെറിയ ചട്നി. പിന്നെ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ്. ചിക്കൻ ടിക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്കൊരു ബട്ടർ നാൻ പീസ് എടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ചിക്കൻ ടിക്ക എടുക്കാം. ഇതിലെല്ലാത്തിലും ഒന്ന് സ്വാദ് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ കട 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 അടിപൊളി. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായി. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് മിന്നുവിനും അങ്ങനെ ചെയ്തെടുക്കാം. സോസ് എല്ലാം വരുന്നേരം വേറൊരു ടേസ്റ്റാണ്. ഒറിജിനൽ ടേസ്റ്റ് വരണമെങ്കിൽ സോസ് അടിപൊളിയാണ്. സോസെല്ലാം ഇവിടെ മിക്സ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇതിലല്ലേ. അപ്പോൾ അതെല്ലാം ടേസ്റ്റ് ചെയ്തു. നമ്മുടെ സാലഡ് നമ്മുടെ കല്യാണ വീട്ടിലൊക്കെ ഒരു സാലഡിൻ്റെ ഒരു ടേസ്റ്റാണ്. മന്തിൻ്റെ കൂടെ ഉള്ളതല്ലേ സാലഡ്. ഫിഷ് ഞാൻ ആർക്കും തരുന്നില്ല. നമുക്ക് അത് അത്ര ഇഷ്ടമായതുകൊണ്ട് അപ്പോൾ ഇതാ നമ്മളിത് ഫുള്ളായിട്ട് കഴിക്കാൻ പോവാണ്. ഇനി വീഡിയോ എടുക്കാനൊന്നും നിൽക്കുന്നില്ല. വീട്ടിൽ കണ്ടതിന് ഫുള്ള് കൺട്രോൾ പോകുന്നതാണല്ലോ. അപ്പം നമ്മളെല്ലാം കഴിക്കാൻ പോവാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുക. ഞങ്ങളിത് അടിപൊളിയായിട്ട് കഴിച്ച് തീർക്കട്ടെ. എല്ലാം കൂടെ കഴിക്കലാണ് എൻ്റെ ഒരു ടാസ്ക്. അത് പിന്നെ ഞാൻ എന്തായാലും കഴിച്ച് തീർത്തിരിക്കും. അതെൻ്റെ ഒരു വാശിയാണ്. പിന്നെ എന്നെ കണ്ടാൽ അറിയാലോ. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, നമ്മുടെ അടിവാരത്തുള്ള കസിൻസ് ഫുഡ് കോർട്ടാണ്. അപ്പോൾ നല്ല കിഡിലൻ ഫുഡാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ മസ്റ്റായിട്ടൊന്ന് എല്ലാവരും ഇവിടെ വന്ന് ട്രൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും. അതുവരേക്കും ടാറ്റാ ബൈ ബൈ.